ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോ പാൽ ഒഴിക്കുന്നതാണ്. അതിന് ഞാൻ ഒരു സോസ്പാൻ പാലെടുത്തിട്ടുണ്ട്. 1/2 ലിറ്ററോളം പാലുണ്ട്. ഇതിനെ നല്ലതായിട്ട് അങ്ങ് കാച്ചിയെടുക്കുകയാണ്, തിളപ്പിച്ചെടുക്കാം. ഇതിനകത്ത് ഞാൻ 1 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് തിളച്ച് നല്ല വറ്റി വരുമ്പോഴത്തേക്ക് ഇതിനെ വാങ്ങി വയ്ക്കാം. തണുക്കാനായിട്ട് വെച്ചതിന് ശേഷം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പാലൊക്കെ അതേ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. 2 സ്പൂണ് തൈര്, കട്ട തൈരാണ്. അത് നല്ലതായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഉടച്ച് കൊടുത്തതിന് ശേഷം ഈ പാലിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ അങ്ങ് നല്ലതായിട്ട് കലക്കി കൊടുക്കുക. കലക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. പിറ്റേ ദിവസം ഇതൊന്ന് തുറന്നു നോക്കുക. നല്ല കട്ട തൈര് നമുക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും.